മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മുക്കം ഫെസ്റ്റ് ജനുവരി 19 മുതൽ ഫെബ്രുവരി 5 വരെ വിവിധ പരിപാടികളോടെ നടക്കും. അഗസ്റ്റിൻ മുഴി ഗ്രൗണ്ടിൽ വെച്ചാണ് ഇത്തവണ ഫെസ്റ്റ് നടക്കുകയെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മലയോര മേഖലയ്ക്ക് ഉത്സവ ദിനരാത്രങ്ങൾ സമ്മാനിക്കുന്ന മുക്കം ഫെസ്റ്റിനാണ് വീണ്ടും തുടക്കമാവുന്നത്. 2023 ജനുവരി 19 മുതൽ ഫെബ്രുവരി 5 വരെ അഗസ്റ്റിൻ മുഴി ഗ്രൗണ്ടിൽ വെച്ച് ഫെസ്റ്റ് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് നടക്കുന്നത്. വിവിധ കലാപരിപാടികൾ, കാർഷിക, വ്യാവസായിക, വിദ്യാഭ്യാസ പ്രദർശനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളുടെ എക്സിബിഷനുകൾ, ഫ്ലവർ ഷോ, അക്വാ ഷോ, പുരാവസ്തു പ്രദർശനം, പെറ്റ് ഷോ, വാണിജ്യമേള, ഫുഡ് ഫെസ്റ്റ്, ബോട്ട് സർവീസ്, കന്നുകാലി പ്രദർശനം തുടങ്ങി ആകർഷകങ്ങളായ പ്രദർശനത്തോടൊപ്പം അമ്യൂസ്മെന്റ് പാർക്കും ഇത്തവണ ഉണ്ടായിരിക്കും. മേളയുടെ പ്രചരണ പരിപാടിയുടെ ഭാഗമായി മുക്കം പിന്നാലെ പട്ടംപറത്തിൽ മത്സരം, കൂട്ടയോട്ടം, അഡ്വഞ്ചർ സ്പോർട്സ്, കയാക്കിംഗ് തുടങ്ങിയ വിവിധ കായിക കലാമത്സരങ്ങളും വ്യത്യസ്ത കലാപരിപാടികളും ആസൂത്രണം ചെയ്തതായും സംഘാടകർ പറഞ്ഞു. ജനുവരി 19 മുതൽ ഫെബ്രുവരി 5 വരെ നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത്തവണ അഗസ്റ്റിൻ മുഴിയിൽ ഗ്രൗണ്ടിലാണ്, സാധാരണയുള്ളതിനേക്കാൾ വ്യത്യസ്തമായി കുറേ കൂടി ഗംഭീരമായ നിലയിൽ നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അത് ഒരു ഫൈനലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത്തവണ പരിപാടിയിൽ കാർഷിക മേള, അതുപോലെ ഫ്ലവർ ഷോ, അക്വാ ഷോ, എക്സിബിഷൻ, പുരാവസ്തു പ്രദർശനം, പെറ്റ് ഷോ, വാണിജ്യ മേള, ഫുഡ് ഫെസ്റ്റ്, ഹൈടെക് അമ്യൂസ്മെൻറ്റ് പാർക്ക്, മറ്റ് കലാപരിപാടികൾ, ഇതൊക്കെ ഇത്തവണത്തെ പ്രത്യേകതയാണ്. മലയോര മേഖലയുടെ ടൂറിസം വികസനത്തിന് കൂടി ഉതകുന്ന രീതിയിലായിരിക്കും ഇത്തവണ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതെന്നും സംഘാടകർ പറഞ്ഞു. സംസ്ഥാനത്തെ ടൂറിസം ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ മുക്കം ഫെസ്റ്റുമായി സഹകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സംഘാടകർ പറഞ്ഞു. ഫെസ്റ്റ് മലയോരത്തിന്റെ ടൂറിസത്തിന് വലിയ ഉണർവേകുമെന്നും സംഘാടകർ പറഞ്ഞു. ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കൂടി സഹായത്തോടുകൂടി നമ്മുടെ ഈ മലയോര മേഖലയിലെ ടൂറിസം സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന നിലയിൽ, എൻ്റെ പ്രാരംഭഘട്ടം പൂർണ്ണ രൂപത്തിലല്ലല്ലോ, ശരി, പ്രാരംഭഘട്ടം എന്ന നിലയിൽ നമ്മൾ ആലോചിക്കുന്നുണ്ട് അതിനെങ്ങനെ നമുക്ക് ക്ലബ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്നുള്ളത്. അപ്പോൾ മിനിസ്റ്ററോട് സംസാരിച്ചിട്ടുണ്ട്, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ചർച്ചകളിലേക്ക് പോകണം. അപ്പോൾ അവരുടെ ഒരു സഹായം പ്രതീക്ഷിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ, സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ ആഭ്യന്തര വകുപ്പ്, അങ്ങനെ എല്ലാ സർക്കാരിൻ്റെ എല്ലാ വകുപ്പുകളുടെയും ഒരു സഹായം പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. മുക്കത്ത് നടന്ന വാർത്താസമ്മേളനത്തിൽ വി കെ വിനോദ്, ലിൻഡോ ജോസഫ് MLA, പി പ്രശോഭ് കുമാർ, ടി പി രാജീവ്, ബക്കർ കളർ ബലൂൺ, സൗഫീഖ് വങ്ങളത്തി എന്നിവർ പങ്കെടുത്തു. CTV പ്രാദേശിക വാർത്ത മുക്കം.